തൃശൂർ പൂരം വെടിക്കെട്ട് അല്പസമയത്തിനകം നടക്കും. പാറമേക്കാ വിഭാഗമാണ് ആദ്യം വെടിക്കെട്ട് നടത്തുക. ജില്ലാ ഭരണകൂടം നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് മണിക്കൂറുകൾ വൈകി വെടിക്കെട്ട് തുടങ്ങാൻ പോകുന്നത്. പാറമേക്കാവിന് ശേഷം 8:00-8:30 ഇടയിലായിരിക്കും തിരുവമ്പാടിയുടെ വെടിക്കെട്ട് നടക്കാൻ പോകുന്നത്. എന്താണപ്പോൾ സംഭവിച്ചത് ഇന്നലെ രാത്രിയിൽ, ഇന്ന് പുലർച്ചെ എന്നുള്ളതാണ് നമ്മൾ ഇനി വിശദമായി നോക്കാൻ പോകുന്നത്. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലിയായിരുന്നു ഈ പ്രതിസന്ധി പൂരത്തിൽ ഉണ്ടായത്. അനാവശ്യമായ നിയന്ത്രണങ്ങളാണ് എന്നാരോപിച്ച് തിരുവമ്പാടി ദേവസ്വമാണ് പ്രതിഷേധവുമായി എത്തിയത്. അങ്ങനെ ഇന്നുവരെ പൂരം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അങ്ങനെ തിരുവമ്പാടി ദേവസ്വം നിലപാട് കടുപ്പിച്ചതോടെ 3:30 നിശ്ചയിച്ച പൂരം വെടിക്കെട്ട് മുടങ്ങുകയായിരുന്നു. മഠത്തിൽ വരവ് പാതി വഴിയിൽ നിർത്തിവെക്കേണ്ടി വന്നു. അലങ്കാരപ്പന്തലിലെ ലൈറ്റ് ഉൾപ്പെടെ അണച്ചായിരുന്നു തിരുവമ്പാടിയുടെ പ്രതിഷേധം. കൂടുതൽ വിവരങ്ങളുമായി അഞ്ജുരാജ് ഉണ്ട്. ഗുഡ് മോർണിംഗ് അഞ്ജുരാജ്. എത്രയോ കാലമായി അഞ്ജുരാജ് തൃശൂർ പൂരം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ ഇങ്ങനെയൊരു പ്രതിസന്ധി ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇന്നലെ ഇപ്പോൾ ഏറ്റവും ഭംഗിയായി പൂരത്തിന്റെ മറ്റ് ചടങ്ങുകളെല്ലാം പൂർത്തിയായി, വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി, എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്താണ് തിരുവമ്പാടി ഇത്ര വലിയൊരു പ്രതിഷേധത്തിലേക്ക് പോകാനുണ്ടായ കാരണം? ഇനിയിപ്പോൾ എപ്പോഴായിരിക്കും പാറമേക്കാവിന്റെ വെടിക്കെട്ട്, അതിനുശേഷം എപ്പോഴായിരിക്കും തിരുവമ്പാടിയുടെ വെടിക്കെട്ട്? ഒപ്പം പൂരപ്രേമികൾ ഇന്ന് രാവിലെ മുതൽ അതിവൈകാരികമായി പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. അത് സ്വാഭാവികവുമാണ്, കാരണം രാത്രി മുഴുവൻ അവർ ഈ ഒരു വർണ്ണ കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ശരിയാണ് ശാലിനി, ഞാൻ ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് എല്ലാ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് മടങ്ങുമ്പോൾ രണ്ട് ദിവസങ്ങളെയും സാധാരണ പോലെ വിളിച്ചു. എല്ലാം ശുഭകരമായി പോകുന്നു. രാത്രി ഇനിയിപ്പോൾ സാധാരണ നിലയിൽ തെക്കോട്ടിറക്കം കഴിഞ്ഞാൽ വീണ്ടും ഈ പൂരത്തിൻ്റെ ഘടകപൂരങ്ങളുടെ വരവടക്കം ആവർത്തിക്കുന്നൊരു പതിവുണ്ട്. രാത്രി മഠത്തിൽ വരവ് ആവർത്തിക്കും. അങ്ങനെ ആ ചടങ്ങുകളെല്ലാം ആവർത്തിച്ച ശേഷം, 2 മണിക്ക് ആ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ആണ് 3 മണിയോടുകൂടി വെടിക്കെട്ട് ആരംഭിക്കേണ്ടത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ തൃശ്ശൂർ നഗരത്തിൽ ഈ വെടിക്കെട്ട് കാണാനായി, രാത്രി വെടിക്കെട്ട് കാണാനായി കാത്തു നിൽക്കുന്നത്. സാമ്പിൾ കേമമായി കെങ്കേമമാകും സാക്ഷാൽ രാത്രി വെടിക്കെട്ട് എന്ന സങ്കല്പത്തിലാണ് ഇത്തരത്തിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം. കെട്ടിടത്തിൻ്റെ മുകളിലും മറ്റുമൊക്കെയായി ആളുകളിങ്ങനെ തമ്പടിച്ചിരുന്നത്, താഴെയുമായി തമ്പടിച്ചിരുന്നത്. ഈ സമയത്താണ് അസാധാരണമായി രാത്രിയോടുകൂടി കോളുകളിങ്ങനെ നിരന്തരം വരുന്നുണ്ടായിരുന്നു. ആ കോളുകളിൽ തിരുവമ്പാടി വിഭാഗമാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ നിയന്ത്രണങ്ങളോടെ വരിഞ്ഞു മുറുക്കി പോലീസ് ഇങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകുന്നു, പൂരത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ഒപ്പം തന്നെ വെടിക്കെട്ട് സമീപത്തേക്ക് നമ്മുടെ ആളുകൾ, പൂരത്തിൻ്റെ സംഘാടകരെ പോലും പ്രവേശിപ്പിക്കുന്നില്ല. ഒപ്പം 175 പേര് പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ ആവശ്യം നിരാകരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ തുടക്കം തൊട്ടുള്ള നിയന്ത്രണങ്ങളിൽ സഹികെട്ട് ഒരു പോയിന്റിൽ ഞങ്ങൾ പറയുകയാണ്, മഠത്തിൽ വരെ പഞ്ചവാദ്യവിധ നിർത്തിവെക്കുന്നു എന്ന് അസാധാരണമായ കാഴ്ച. കാരണം സാധാരണ നിലയിൽ ഇത്തരം പൂരത്തിൻ്റെ ചടങ്ങുകളൊക്കെ ചിട്ട തെറ്റാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതൊരു ഒരു തരത്തിലും അത് മുന്നോട്ടോ പിന്നോട്ടോ പോകില്ല, ആ കണക്കിൽ തന്നെ അങ്ങനെ അങ്ങ് പോകേണ്ടതാണ്. പക്ഷേ ഈ കോവിഡിൻ്റെ കാലത്ത് മാത്രമാണ് പൂരത്തിൻ്റെ ചടങ്ങുകൾ മാത്രമായി പരിമിതപ്പെടുത്തി നടത്തേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത് വെടിക്കെട്ട് മഴ കാരണം പ്രകൃതിയുടെ ദുരന്തങ്ങൾ കൊണ്ട് മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് അത് ചടങ്ങ് പോലെ പൊട്ടിച്ചീർത്ത 2 വർഷം അങ്ങനെ അത്തരം സാഹചര്യമുണ്ടായി. പക്ഷേ ഇത് മനുഷ്യൻ്റെ കാരണങ്ങൾ കൊണ്ട് ഒരു പൂരത്തിൻ്റെ ചടങ്ങുകൾ മാറ്റിവെക്കപ്പെടേണ്ടി വെടിക്കെട്ട് എന്നൊന്ന് ഇല്ലാതാകുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു വേദന പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന തന്നെയാണ്. അത് കാണാനായി എത്രയോ അകലങ്ങളിൽ നിന്ന് കാത്ത് ഇരുന്ന് എത്തിയവരുടെ ഒരു ബുദ്ധിമുട്ടാണ്. രാത്രി മുഴുവൻ ഉറക്കളച്ച് എന്താണ് തീരുമാനം എന്നറിയാതെ അവരിങ്ങനെ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒടുവിൽ ചർച്ചകൾ പല വഴിക്ക് നടക്കുന്നു. പൂരം പൂർണ്ണമായും ഉപേക്ഷിച്ച് തിരുവമ്പാടി പിൻവാങ്ങി ചടങ്ങ് മാത്രമായി പകൽപൂരം നടത്താനും അവരുടെ തീരുമാനത്തിലേക്ക് അവരെത്തപ്പെടുകയും ചെയ്തു. വലിയ പ്രതിസന്ധിയിലേക്ക് പൂരം കൂപ്പുകുത്തി വീഴുകയും ചെയ്തു. ആ തുടർന്നാണ് പുലർച്ചെ ചർച്ചകൾ പലതരത്തിൽ നടന്നതിനെ തുടർന്ന് ഇപ്പോൾ അല്പസമയത്തിനകം പ്രസ്തവരുടെ പരിശോധനയെല്ലാം പൂർത്തിയായി പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് നടക്കും. അതിനുശേഷം തിരുവമ്പാടിയുടെ വെടിക്കെട്ട് നടക്കുമെന്നാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. അങ്ങനെ വന്നാൽ പോലും സാധാരണ നിലയിൽ പാറമേക്കാവിൻ്റെ എഴുന്നള്ളത്ത് 7:30 കൂടിയാണ് നടക്കേണ്ടത്. 8 മണിയോടുകൂടി തിരുവമ്പാടിയുടെ എഴുന്നള്ളത്ത് വരും. ഉച്ചയോടുകൂടി 12 മണിയോടുകൂടി ഈ ഉപചാരം ചൊല്ലിപ്പിരുന്ന ചടങ്ങുകൾ അടക്കം നടക്കും. പക്ഷേ ഈ ചടങ്ങുകളെല്ലാം തന്നെ ഇന്ന്